ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ക്ലാസിക് ബ്രോസ്. ക്ലാസിക് ബ്രോസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുറേ നാൾ കൂടി ഇന്നാണ് ഒരു വീഡിയോ എടുക്കുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്കറിയായിരിക്കും കുറച്ച് നാളായിട്ട് നമ്മുടെ കേരളത്തിൽ നല്ല മഴയാണല്ലേ. ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടോ കേരളത്തിൽ മൊത്തം. എൻ്റെ പിന്നെ നമുക്ക് പുറത്തിറങ്ങാനൊന്നും പറ്റില്ല കേട്ടോ, അതുപോലത്തെ മഴയാണ്. പിന്നെ അതുകൊണ്ട് നമുക്ക് ആ മഴയത്ത് ട്രിപ്പ് പോകാനും പറ്റില്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാത്തത്. അപ്പോൾ നമ്മൾ കുറേ നാൾ കൂടി ഇന്നൊരു വീഡിയോ എടുക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് കൊണ്ടാണ് അതിരപ്പള്ളി. യെസ്, അതിരപ്പള്ളിയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഒരു അതിരപ്പള്ളിക്ക് പോകണ വഴിക്കാണ് കേട്ടോ. ആ വഴിയെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ഫോറസ്റ്റ് ഏരിയയാണ്, ഫുള്ള് എണ്ണപ്പഴ തോട്ടമാണ് ഇവിടെ. ആ വ്യൂ നിങ്ങൾക്കിപ്പോൾ ഞാൻ കാണിച്ചു തരാം. നിൽക്കുമ്പോൾ നല്ലൊരു ഫ്രഷ്നെസ് ഫീലിംഗ് ആട്ടോ അല്ലേ. നല്ല തണുപ്പുണ്ട്. അതുപോലെ തന്നെ മൊത്തം സൗണ്ടും കേൾക്കാനില്ല കേട്ടോ ഇവിടെ അല്ലേ. മൊത്തം കിളികളൊരു നല്ലൊരു കിരി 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 എന്ന് പറഞ്ഞ സൗണ്ട് മാത്രമേ ഉള്ളൂ. ചീവീടും കിളികളും മാത്രമേ ഉള്ളൂ അല്ലേടാ. സൂപ്പറാണ് ഇവിടെ, അടിപൊളി പ്ലേസ് ആണ്. അതിരപ്പള്ളി എൻട്രി ഫീസ് ഡീറ്റെയിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. എല്ലാത്തരം ആൾക്കാർക്കും ഉണ്ട്, മുതിർന്നവർ, കുട്ടികൾ, ക്യാമറ, വീഡിയോ ക്യാമറ, വലിയ വാഹനങ്ങൾക്ക് ഇരുചക്ര വാഹനങ്ങൾ, ചെറിയ വാഹനങ്ങൾ, എല്ലാത്തിനുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. ടിക്കറ്റ് ഇഷ്യൂ ടൈമും കൊടുത്തിട്ടുണ്ട് 8 AM to 5 PM കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അതിരപ്പള്ളിയിലേക്കുള്ള എൻട്രി പാസ് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ അഡൾട്ട്സ് ആയതുകൊണ്ട് അഡൾട്ട് 2 പേർക്ക് 40 രൂപ വെച്ചിട്ട് 20 രൂപ വെച്ച് 40 2 പേർക്ക്. പിന്നെ നമ്മൾ 2 വീലറിനാണ് വന്നത്. ഒരു ബൈക്കിലുണ്ട് 10 രൂപ കേട്ടോ 2 വീലറാണ് ചാർജ് ചെയ്യുന്നത്. നമ്മൾ നിൽക്കുന്നത് അതിരപ്പള്ളിക്ക് മുമ്പ് നല്ല അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ പറ്റും നല്ലൊരു വ്യൂ പോയിന്റിലാണ് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുന്ന് അതിരപ്പള്ളിക്ക് എത്തുന്ന തൊട്ട് മുമ്പ് തന്നെയാണ് കേട്ടോ വ്യൂ പോയിന്റ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ ഫ്രണ്ട് ക്യാമറ നിങ്ങൾക്ക് വ്യൂ പോയിന്റ് ഇങ്ങനെ കാണിച്ചൊന്നും കാണാൻ പറ്റില്ല. ഞാൻ ബാക്ക് ക്യാമറ നമുക്ക് സെറ്റപ്പായിട്ട് കാണിച്ചിട്ടുള്ള വ്യൂ അടിപൊളി വ്യൂ ഉണ്ടോ. അതിരപ്പള്ളി വാട്ടർഫോൾ നമുക്ക് ശരിക്കും ഇവിടെ നിന്ന് കണ്ട നല്ലൊരു ഫീലാണ്. നമുക്ക് കണ്ണെടുക്കാനേ തോന്നില്ല. അതുപോലെ എന്താ പറയുക, അതിമനോഹരം എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ അതുപോലെ സെറ്റപ്പാണ്. അപ്പോൾ നമുക്ക് ആ വ്യൂ ഞാൻ കാണിച്ചു തരാം. വേറെ ഒന്നുമില്ല, ഇവിടെ നിന്ന് നമുക്ക് ഫുൾ അതിരപ്പള്ളി വാട്ടർഫോൾ ഫുൾ നമുക്ക് ലെങ്ത്തിൽ കാണാൻ പറ്റും. പക്ഷെ നമുക്ക് അടുത്ത് നോക്കിയാൽ അത്ര സെറ്റപ്പായിട്ട് തോന്നില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ അതിരപ്പള്ളി വാട്ടർഫോളിൻ്റെ എൻട്രി കഴിഞ്ഞിട്ടുള്ളൂ. അവിടെ നിന്ന് എൻട്രി നമ്മൾ അതിൻ്റെ വാട്ടർഫോളിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് കാടാണ് കേട്ടോ, നിറച്ച് കാടാണ്. ഈ ഫോറസ്റ്റ് മൊത്തം കാടാണുള്ളത്. അതിനിടയ്ക്ക് കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ മൂന്നിൻ്റെ കൂട്ടുകാരന്മാരാണെന്നൂല്ലേ. അടിക്കാൻ പാടില്ല എനിക്ക്. ചിരിത്താന്ന് തോന്നുന്നു അല്ലേ. നല്ല വഴിയുണ്ടോ. നേരത്തെ ഞങ്ങൾ വന്നിട്ടുണ്ട്, പക്ഷേ അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്.
അന്നേരം ഇത്ര സെറ്റപ്പ് വഴിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ നല്ല വഴിയൊക്കെ നല്ല മെച്ചപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെ നടുക്കേ കൂടെ എന്തൊരു ട്രോളി പോലെ സംഭവം ഒന്ന് പോകുന്നു, എന്തോ ട്രാക്ക് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തിനാണെന്ന് അറിയാൻ പാടില്ല. ചിലപ്പോൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരിക്കും. ട്രോളി പോകാനുള്ള ട്രാക്ക് ആണെന്ന് തോന്നുന്നത് അല്ലേ. നല്ല ഒച്ചയുണ്ടോ, നല്ല മുഴക്കം ഇവിടെ നിന്നുണ്ട്. വെള്ളം ചേർന്ന് നല്ല മുഴക്കം കേൾക്കലോ. നല്ല എന്താ പറയണേ, നല്ലൊരു മുഴക്കാണ്. ആ വെള്ളം ശക്തിയായിട്ട് ചാർന്നതിൻ്റെ. ഇന്നധികം ആൾക്കാരും ഇല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു അത് തുറന്നു തരാൻ ആരും അറിഞ്ഞിട്ടില്ല തോന്നുന്നു അല്ലേ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയും ഇതൊക്കെ ആയതുകൊണ്ടേ ഭയങ്കര ഡേഞ്ചർ ആയതുകൊണ്ട് ആൾക്കാർ നമ്മുടെ കിടത്തി വിടലാണോ. അപ്പോൾ ഇപ്പോൾ ഇന്നാണ് തുറന്നു തോന്നുന്നു. നമുക്ക് എന്തായാലും ലക്കുണ്ട് കേട്ടോ, തുറന്ന ദിവസമൊക്കെ വരാൻ പറ്റി. അല്ലെങ്കിൽ ചിലപ്പോൾ ഇന്നലെയൊക്കെ ഒന്ന് ഇറങ്ങി ചിലപ്പെട്ടു തന്നെ. ഇന്നാണ് തുറന്നു തോന്നുന്നു, അതുകൊണ്ട് അധികം ആൾക്കാരൊന്നും കാണാനില്ല. നല്ല വിശാലമായ സ്ഥലങ്ങളുണ്ട് അവിടെ. നമ്മളെന്തായാലും അതിൻ്റെ അടിയിലേക്ക് കിടത്തി വിടുന്നുണ്ട് കേട്ടെ. നമുക്ക് എന്തായാലും മേളിൽ നിന്ന് കണ്ടിട്ട് വരാം. മേളിൽ നിന്ന് കണ്ട എത്ര മനോഹരമാണെന്ന് തോന്നുന്നത് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത്ര മനോഹരമായിട്ട് കാണാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളന്ന് കുറച്ച് മുമ്പ് എടുത്തൊരു സ്റ്റിൽസും ഫോട്ടോസും വീഡിയോസും നമുക്ക് കണ്ടിട്ടാവും. അതിനകത്ത് നല്ല സെറ്റപ്പായിട്ട് അതിരപ്പള്ളി നമുക്ക് ഫുള്ള് കാണാൻ പറ്റും. വാട്ടർഫോൾ ഫുള്ള് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ നമുക്ക് ഇവിടെ അടുത്ത് നിന്നാൽ അത്ര കാണാൻ പറ്റില്ല. നമുക്ക് അതിൻ്റെ മേളിൽ പോയിട്ട് വരാം. എന്തായാലും താഴത്തേക്ക് കിടത്തി വിടലാണ് കേട്ടത് കേട്ടോ. അറിയില്ല, ജസ്റ്റ് അവിടെ ആൾക്കാർ പോകണമെങ്കിൽ നമുക്ക് പോയി നോക്കാം. കാരണം അത്ര ഫോൾസാണ്, അത്ര ഇതായിട്ടാണ് വെള്ളം ചാടുന്നത്. അതുകൊണ്ട് താഴെ നിൽക്കാൻ പറ്റില്ല നമുക്ക്. എൻ്റെ ഫ്രണ്ട്സ് നോക്കി എൻ്റെ പൊന്നു മോനെ, ഒരു രക്ഷയില്ല കേട്ടോ. അതുപോലത്തെ വെള്ളച്ചാട്ടമാണ്. എൻ്റെ അമ്മു, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ വെള്ളച്ചാട്ടം ഞാൻ കാണുന്നത്. മുമ്പ് ദിവസം വന്നിട്ടുണ്ടെങ്കിൽ പക്ഷേ ഇത്ര ഫോൾസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതിലും കുറച്ചുണ്ടായിരുന്നുള്ളൂ. പക്ഷേ മഴയ്ക്ക് പെയ്തുകൊണ്ട് ഇന്ന് ഭയങ്കര വെള്ളമാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഫോഴ്സിലാണ് വെള്ളം വന്ന് ചാടുന്നത്. അതിൻ്റെ താഴെ നമുക്ക് അടിഭാഗം ഒന്നും കാണാൻ പറ്റില്ല, ജസ്റ്റ് പുക മാത്രമേ ഉള്ളൂ കേട്ടോ. വെള്ളം വന്ന് ചാടിയിട്ട് ആ ഒരു സ്പ്രേ പോലെ തെറിക്കണം വെള്ളം. ആ ഒരു പുകയാണ് നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. എൻ്റെ പറയുമ്പോൾ എത്ര ക്ലിയർ ആണെന്ന് അറിയാൻ പറ്റില്ല കേട്ടോ. കാരണം അതുപോലെ വെള്ളച്ചാട്ടം സൗണ്ട് കേട്ടോ. നല്ല മുഴക്കം പോലെ നമുക്ക് കേൾക്കുന്നത് ചെവിയിലൊക്കെ. അതുകൊണ്ട് എത്ര സൗണ്ട് നമ്മൾ പറയുന്ന സൗണ്ട് എത്ര ക്ലിയർ ആവുമെന്ന് അറിയാൻ പാടില്ല. ഇതിലും ഇവിടെ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. ഇത് കാണാൻ വേണ്ടി വന്നാണ്. കുറച്ച് പേരുള്ളൂ കേട്ടോ, അധികം പേരൊന്നുമില്ല. കാരണം തുറന്ന് വരാൻ ആരും അറിഞ്ഞിട്ടെന്ന് തോന്നുന്നു. എന്തായാലും തുറന്നിട്ടുണ്ട്. അതിരപ്പള്ളി വാട്ടർഫോളോടൊക്കെ എൻ്റെ തുറന്നിട്ടുണ്ട്. താഴേക്ക് വിടില്ലെങ്കിലും മേളിൽ നമുക്ക് കാണാം കേട്ടോ. വാട്ടർഫോൾ നമുക്ക് മേളിൽ നിന്ന് കാണാൻ പറ്റും. ഇവിടുന്ന് കാണുമ്പോൾ നല്ല സൂപ്പർ കേട്ടോ. പക്ഷേ അടിയിൽ പോയാൽ ഇതിലും നല്ല ആവിരിച്ചത്. പക്ഷെ അത് നമുക്ക് അങ്ങോട്ട് കിടത്തി വിടില്ല. അവിടെ നമുക്കത് മിസ്സായി പോയിട്ടോ. ആ ഒരു ഇത് നമുക്ക് മിസ്സായി വ്യൂ, ആ ഒരു ഫീലിംഗ് നമുക്ക് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടം കണ്ടിട്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അടുത്ത സ്ഥലം ഏതാണെന്ന് നമുക്കറിയാമോ? പറയരുത്, സസ്പെൻസ്. നമുക്ക് അടുത്ത സ്ഥലത്ത് ചെന്നിട്ട് കാണാം. നമ്മളെന്തായാലും ഇപ്പോൾ പറയുന്നില്ല. നമുക്കപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോയിട്ട് അവിടെയുള്ള വ്യൂസൊക്കെ കാണാം. അതിന് മുമ്പ് ഇവിടെ നിറച്ച് കുരങ്ങന്മാരാട്ടോ. ഇത് അയ്യോ അടുത്തേക്കുണ്ടല്ലോ. അതേ ഡോണാണെന്ന് തോന്നുന്നു ഇവിടുത്തെ. നമ്മളിപ്പോൾ ഈ വാഴച്ചാൽ തിരിക്കുകയാണ് കേട്ടോ. നല്ല സെറ്റപ്പ്, നല്ല പാർക്കും കേട്ടോ. അവിടെ കുട്ടികൾ കളിക്കാൻ പറ്റിയ പാർക്കൊക്കെ ഉണ്ട് ഇവിടെ. നല്ലൊരു ഗാർഡനും എല്ലാം ഉണ്ട് കേട്ടോ. സൂപ്പറാണ് കേട്ടോ കാണാൻ. നമ്മൾ അങ്ങോട്ട് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് ഇവിടെ കുട്ടികൾ കളിക്കാനുള്ള പാർക്കൊക്കെ എല്ലാം നമുക്ക്
ഫ്രണ്ട്സ് നോക്കിയേ, എൻ്റെ അമ്മുതാണ്ട് വാഴച്ചാൽ വെള്ളച്ചാട്ടം. ഇത് നമ്മൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ അത്ര ഹൈറ്റ് അല്ല, പക്ഷേ ചെറിയ ചെറിയ ഇതാണ്, ചെറിയ ചെറിയ കുഴികളാണ്, ചെറിയ ചെറിയ ബിറ്റിൽ നിന്ന് ചാടി ചാടി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് നല്ല തെറിച്ച് കണ്ടാൽ തന്നെ അറിയാം. ഒറ്റ ചാട്ടല്ല, ഒരു 2-5 ഇങ്ങനെ കുഴികൾ പോലെ അതിൽ കൂടെ ചാടി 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 വെള്ളം നല്ല ഫോഴ്സിലാണ് വരുന്നത്. ഇത് നമുക്ക് ഫുൾ മരങ്ങളാണ് ഇവിടെ, മരങ്ങളുടെ ചെടികൾ മാത്രമേ ഉള്ളൂ ഇവിടെ. അവിടെ നമുക്ക് നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെ. ഫുള്ള് ഒരു വെയിലുണ്ടെങ്കിലും വെയിലിൻ്റെ ഒരു ചൂട് നമുക്കറിയുന്നില്ല, കാരണം മൊത്തം ചെടികളുടെ മൊത്തം ഒരു പച്ചപ്പാണ് ഇവിടെ. എന്താ പറയുന്നത്, മൊത്തം മരങ്ങളൊക്കെ ആയിട്ടേ നല്ലൊരു പച്ചപ്പാണ്. നമുക്ക് സിറ്റിയിൽ നിന്ന് വരുന്നവർക്കൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും, കാരണം മൊത്തം ബിൽഡിങ്ങൊക്കെ കണ്ട് ഒരു മജയുണ്ടാവും മിക്കവാറും. അപ്പോൾ ഇവിടെ പച്ചപ്പ് കാണുമ്പോൾ നല്ലൊരു മനസ്സിനൊരു കുളിർമയും എല്ലാം കിട്ടുന്നതായിരിക്കും. ഗാർഡനൊക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണം കേട്ടോ അവർ. അപ്പോൾ ഇതാണ്ട് നമ്മുടെ വാഴച്ചാൽ വെള്ളച്ചാട്ടം. നല്ല ചെറിയ വെള്ളച്ചാട്ടം, നല്ല ഭംഗിയുണ്ട് കാണാൻ. അത് ഇതിൽ കൂടെ ഒക്കെ നമുക്ക് നടക്കാനൊക്കെ പറ്റും കേട്ടോ. ഒത്തിരി അങ്ങോട്ട് നടന്നു പോകാൻ പറ്റില്ല ഇവിടെ. എനിക്ക് 2 കിലോമീറ്റർ നമുക്ക് നടക്കാൻ പറ്റും. നമ്മളങ്ങോട്ട് പോകുന്നില്ല, കാരണം ഇതൊക്കെ തന്നെ അവിടെ കാണാനുള്ളൂ, വേറെ ഒന്നും പ്രത്യേകിച്ച് കാണാനില്ല. ജസ്റ്റ് നമുക്ക് വാക്കിംഗ് ഒരു വേണ്ടി ഉണ്ടാക്കിയാണ് എന്തോ. ശരിക്കും ഈ ഒരു വെള്ളച്ചാട്ടത്തിന് സൗണ്ട് ഇല്ലെങ്കിൽ നല്ലൊരു കാം ആൻഡ് ക്വൈറ്റ് പ്ലേസ് ആണ് കേട്ടോ. അതുപോലെ നല്ലൊരു പ്രകൃതി ഭംഗിയൊക്കെ ഉള്ളൊരു പ്ലേസാണ്. അതാണ് അത് നല്ല കലക്ക വെള്ളമുണ്ടോ തന്നെ, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. കാരണം വേറെ നല്ല ഈ മഴയോടെ മാത്രമാണ് ഈ കലക്ക വെള്ളം വരുന്നത്. നല്ല സ്ഥലമല്ലേ? ഇതൊക്കെയാണ് ഒരാളെ കുറിച്ച് സൗണ്ട് പറയണമെന്ന് കേൾക്കുമെന്ന് പറയുമ്പോൾ ചേട്ടാ, നമ്മൾ പറയണ കേൾക്കണമെന്ന് പറയാൻ പക്ഷേ കേൾക്കുമെന്ന് പറയാൻ പറ്റില്ല, കാരണം നല്ല സൗണ്ടാണ്. എന്താ പറയുക, ഈ വെള്ളച്ചാട്ടം കുത്തൊലിച്ച് പോകുന്നതൊക്കെ വെള്ളച്ചാട്ടം പല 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 പാറകളൊക്കെ കണ്ടാൽ എന്നോട് ഇങ്ങനെ പാറകളിൽ കുത്തി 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 തെറിച്ച് അങ്ങനെ ഒഴുകി പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിന് നല്ല സൗണ്ട് ഉണ്ട്, നല്ല ഫോൾസാണ് വെള്ളം ഒഴുകി വരുന്നത്. മലയിൽ നിന്ന് ഒഴുകിയുള്ള നല്ല ഫോൾസിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ പാറകളിൽ കുത്തി തെറിച്ച് കൊണ്ട് ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അത് ടൈമിൽ മുഴക്കം പോലെ നമുക്ക് കേൾക്കുന്നത് ചെവിയിലെ കൂടെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കത് ക്ലിയർ ആവുമെന്ന് അറിയാൻ പാടില്ല. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ വാഴച്ചാലൊക്കെ ഇറങ്ങിയിട്ട് അതിരപ്പള്ളി വാട്ടർഫോൾ അവിടെ വന്നേക്കോട്ടെ തിരിച്ച്. ഇവിടെ വന്നപ്പോൾ ഒരു കാര്യം അറിഞ്ഞത്, ഇവർ പെർമിഷൻ ഇല്ലാതെയായിരുന്നു ഇവിടെ തുറന്നത് അതിരപ്പള്ളി. അവിടെ തുറക്കാൻ പെർമിഷൻ ആയിരുന്നു, കളക്ടർ അനുമതി കൊടുത്തിട്ടില്ലായിരുന്നു. ഇവർ മഴയൊക്കെ 2 ദിവസം ഇന്നലെ ഇന്നും മഴയില്ലാത്തതുകൊണ്ട് അവർ ജസ്റ്റ് തുറന്നാണ് രാവിലെ. അപ്പോൾ നമുക്ക് രാവിലെ എന്തെങ്കിലും കാണാൻ പറ്റും ബൈക്കിനില്ലേ. നമ്മൾ ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അടപ്പിച്ചിട്ടോ. ശരിയാ. എന്നിട്ട് നമ്മൾ തിരിച്ചു വന്നപ്പോൾ ഇവിടെ വലിയ ബസ്സൊക്കെ വിളിച്ച ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവർക്ക് ഭയങ്കര അവസ്ഥയായി പോയി, അവർ തിരിച്ചു പോകട്ടെ. ഫ്രണ്ട്സ്, ഇങ്ങനത്തെ ഒരു അവസ്ഥ, എൻ്റെ അമ്മു ഇത്ര വലിയ വണ്ടിയൊക്കെ വിളിച്ച് ഇവിടെ വന്നിട്ട് ഒന്നും കാണാൻ പറ്റാതെ തിരിച്ചു പോകുന്ന അവസ്ഥ. ഒന്ന് ആലോചിക്കല്ലേ. നമ്മളൊക്കെ പിന്നെ ബൈക്കിലാണ് വന്ന് നിൽക്കാം, അവർ വലിയ വോൾവോ ബസ് AC ബസ്സൊക്കെ വിളിച്ച് വന്നിട്ടേ ഒന്നും കാണാനും പറ്റിയില്ല അവർക്ക്. ജസ്റ്റ് അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് 2 ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അവർ തിരിച്ചു പോവാണ്. എന്ത് ചെയ്യാനാ ഫ്രണ്ട്സ്. നോക്കൂതേ, അതിൻ്റെ ഇടയ്ക്ക് കുറേ ചേട്ടന്മാർ ഇന്ന് ഫ്രാഷൻ ബൂട്ട് വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഇതൊന്നും അവന്മാർക്ക് വിഷയമല്ല. ഇവിടെ കൊണ്ടുവച്ച ബൈക്കിൻ്റെ മേളിലേക്ക് അവന്മാർ കയറിയിരിക്കണം കേട്ടോ. സൂക്ഷിക്കണം, നമ്മൾ ബൈക്കിൽ കൊണ്ടുപോയിക്കണം, സൂക്ഷിക്കണം കേട്ടോ. പണി കിട്ടാൻ ചാൻസ് ഉണ്ട്, കാരണം ഈ ബൈക്കിൻ്റെ മേളിൽ കൂടെ കയറിയെന്നാണ് അവന്മാർ കഴിക്കുന്നതൊക്കെ. ഞാൻ പറഞ്ഞ ബസ്സാണ്ടതി, ആ ബസ് പോവാണ്. അയ്യോ, എന്നാളെ നിരാശയായി. അപ്പോൾ നമ്മളത് ബൈക്ക് ഇവിടെ കൊണ്ടുപോയിക്കണം, സൂക്ഷിക്കണം. അതിരപ്പള്ളിയുടെ ഇവിടെ കൊണ്ടുപോയിക്കണം, സൂക്ഷിക്കണം. കുരന്മാരെ കയറി നിന്ന് ആകെ നശിപ്പിക്കൂടെ വേണ്ടി. ഇത് അമ്മ ആ ഫ്രാഷൻ ബൂട്ടൊക്കെ അതിൻ്റെ മേളിൽ തിന്ന് ഫ്രാഷൻ ബൂട്ടൊക്കെ ചാടിച്ചിട്ടേക്കൂടെ അതിക്കൂടെ കേട്ടോ. എന്ത് സുഖമായിട്ട് കയറിക്കണമെന്ന് നോക്കിയാൽ മാറി, സ്വന്തം വണ്ടി പോലെ കയറിക്കണം അല്ലേ. അവൻ ഹെൽമെറ്റിനെ വിളി കയറിക്കണം. എൻ്റെ അമ്മ അവനെ ഇതിൽ കൂടെ കയറാൻ ഇവിടുത്തെ ഭയങ്കര ഡൗണാന്ന് തോന്നുന്നു. നമ്മൾ കൊണ്ടുവച്ചിട്ട് പോകണമെങ്കിൽ ഹെൽമെറ്റ് എടുത്തോളൂ, ചിലപ്പോൾ അതൊക്കെ എടുത്തോളാൻ ചാൻസ് ഉണ്ട് അമ്മമാർ. നിങ്ങൾ വരുവാണെങ്കിൽ ഹെൽമെറ്റൊക്കെ മാക്സിമം എടുത്തുകൊണ്ട് പോകട്ടോ. എന്തെങ്കിലും ബാഗൊന്നും വെക്കരുത്, അമ്മ തുറന്ന സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകും. ഇത് അമ്മമാരെ കയറിക്കണമെങ്കിൽ സ്വന്തം വണ്ടി കയറിക്കണമെങ്കിൽ കയറിക്കണം അമ്മമാർ. എവിടെ നിന്നാണ്ട് കുറേ പഴങ്ങളൊക്കെ പറിച്ച് കൊണ്ടുവന്ന് അതിൻ്റെ മേളിൽ തിന്നാൻ വരും ഒരുമാരെ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ നിന്നാണ് ഫുഡ് കഴിച്ചേ. നമ്മുടെ അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൻ്റെ അടുത്തുള്ള കുടുംബശ്രീ കാര്യം നടത്തുന്ന ജനകീയ ഹോട്ടലിൽ 20 രൂപ ഊണ് നമ്മൾ കഴിച്ചു കേട്ടോ. നല്ല സൂപ്പ് ഊണാണ് കേട്ടോ. ചോറൊക്കെ നമുക്ക് അൺലിമിറ്റഡ് ആണ്, ഇഷ്ടംപോലെ തരും. അതുപോലെ തന്നെ കറി സാമ്പാറുണ്ട്, തോരനുണ്ടായിരുന്നു, അച്ചാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. 20 രൂപയ്ക്ക് എന്തായാലും ലാഭമാണ്, ഒന്നും പറയാനില്ല. നല്ല ഫുഡാണ്. പിന്നെ എക്സ്ട്രാ മീൻ ഫ്രൈ ഒക്കെ ഉണ്ട്, ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ട്. അതിന് എക്സ്ട്രാ പൈസ കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ 20 രൂപയ്ക്ക് നല്ല ഊണാണ്. നമ്മൾ 20 രൂപ ഊണ് മാത്രമേ കഴിച്ചോളൂ, ഫിഷ് ഫ്രൈ മേടിച്ചില്ല കേട്ടോ.
ഞങ്ങളുടെ എന്തൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. പോണ വഴി ആ ബെല്ലും കൂടെ അടിച്ചു കേട്ടോ.